SOC യുവർ ന്യൂസിലേക്ക് മാന്യ പ്രേക്ഷകർക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീലക്ഷ്മി നിജിത്. ജാതിമത ഭേദമില്ലാതെ ആഘോഷങ്ങൾ എല്ലാം ഇനി മനുഷ്യത്വപരമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുള്ളതാവണമെന്ന മഹത്തായ സന്ദേശ പ്രചാരണത്തിന്റെ ഭാഗമായി ഗ്ലോബൽ മലയാളി സംഘടനയായ സൗണ്ട് ഓഫ് സിറ്റിസൺസ് തുടർച്ചയായി 2ാം വർഷവും അഗതി മന്ദിരങ്ങളിൽ അന്നദാനം നടത്തിക്കൊണ്ട് ഈ വർഷത്തെ റമദാൻ ആഘോഷിച്ചു. ആറ്റിങ്ങൽ, ആലപ്പുഴ, വർക്കല, മലപ്പുറം എന്നിവിടങ്ങളിൽ അശരണർക്ക് ബിരിയാണി വിതരണം നടത്തിയതിനു പുറമെ ക്യാൻസർ രോഗത്തിന് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊല്ലം സ്വദേശിനിയായ ഷമീമയ്ക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന്റെ ഭാഗമായി വീടിനോട് ചേർന്ന് ഒരു ചെറിയ കടയും നിർമ്മിച്ചു നൽകിക്കൊണ്ടാണ് ടീം SOC എന്ന ചാരിറ്റബിൾ ട്രസ്റ്റ് 2022 റമദാൻ ആഘോഷിക്കുന്നത്. ആ സന്തോഷത്തിൽ നമ്മളെല്ലാവരും പങ്കെടുക്കണം. അതാണ് സെലിബ്രേറ്റ് വിത്ത് ഹ്യൂമാനിറ്റി എന്ന ഈ മുദ്രാവാക്യത്തിലൂടെ നമ്മൾ ആഘോഷങ്ങൾ മനുഷ്യത്വപരമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാവണം. ആ പ്രവർത്തനങ്ങളിൽ നമ്മൾ പങ്കുകൊള്ളണം. ഇനിയും ഓരോ ആൾക്കാർക്കും ഈ വരുന്ന ഓരോ തലമുറയും ഈ ഒരു ആപ്തവാക്യം ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം മുന്നോട്ട് പോകേണ്ടത്. അതിനായി നമ്മൾ ഇവിടെയുള്ള ആളുകൾക്ക് ഈ റംസാൻ മാസത്തിൽ അവർക്ക് ആ സന്തോഷത്തിൽ പങ്കെടുക്കാൻ ഒരു നേരത്തെ ആഹാരമൊക്കെ വാങ്ങിക്കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അവരുടെ സന്തോഷത്തിനൊപ്പം നമുക്കും പങ്കുചേരാം. എല്ലാവർക്കും നമസ്കാരം.